ഗോവിന്ദ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ ഗോവിന്ദ രാധേ. മാതാജി എത്തിയത്. ഹരി ബോൾ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷമിക്കണം, എനിക്കിന്ന് ഒരു എമർജൻസി പെട്ടെന്ന് വന്നതുകൊണ്ടാണ് ക്ലാസ് കുറച്ചുകൂടെ മാറ്റി വെച്ചത്. കുറച്ച് പേര് കയറാനും ലേറ്റ് ആയി പോയി. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ പറഞ്ഞല്ലോ, നമ്മൾ മംഗളാരതിയുടെ കാര്യം പറഞ്ഞു. അത് അവിടെ ടെമ്പിളിൽ പറഞ്ഞപ്പോ ടെമ്പിളിൽ നിന്ന് തന്ന നിർദ്ദേശം എന്താന്ന് വെച്ചാല്, ടെമ്പിളിൽ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നവര് അവിടുന്ന് ഒരു ലെറ്റർ അറ്റൻഡ് ചെയ്യുന്നു എന്നൊരു ലെറ്റർ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. കാരണം കുറെ കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. അതായത് ഭക്തിശാസ്ത്രി എടുത്തിട്ടും സാധനയൊന്നും കറക്റ്റ് ആയിട്ട് പോകുന്നില്ല. സാധന കറക്റ്റ് ആയിട്ട് പോകുന്നവർക്ക് മാത്രം സർട്ടിഫിക്കറ്റ് മതി. അങ്ങനെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാണ് അപ്പോ നമ്മുടെ ഈ ഗ്രൂപ്പിൽ മിക്കരും മംഗളാരതി ചെയ്യുന്നവരാണ്. എന്നാലും ചിലപ്പോൾ ചിലരൊന്നും ചെയ്യാത്തവരുണ്ടാകും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ 4:30 നമ്മുടെ മംഗളാരതി ലിങ്കിൽ കയറി ജോയിൻ ചെയ്ത് ഭഗവാന്റെ ആരതി ഓൺലൈനായിട്ട് കണ്ടാലും മതി. അല്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ടെമ്പിളിൽ നിന്ന് ഒരു ലെറ്റർ സബ്മിറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം കിട്ടിയത്. പിന്നെ വീട്ടിൽ ചെയ്യുന്നവരുണ്ട്. വീട്ടിൽ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒരു അവിടുത്തെ സെന്ററിൽ നിന്ന് ഒരു ലെറ്റർ കൃത്യമായിട്ട് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞ് ലെറ്റർ വാങ്ങിക്കാം. അഥവാ ലെറ്റർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ബാംഗ്ലൂരിൽ ഫോളോ ചെയ്യുന്നവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവര് ഫോണിൽ ടെമ്പിളിൽ ആരതി ഓൺ ചെയ്ത് വെക്കും, സൂമിൽ കയറും. കൂടാതെ വീട്ടിലും ചെയ്യും. ഇപ്പൊ പാരലായിട്ട് വീട്ടിലും ചെയ്യും, സൂം ഓൺ ചെയ്താണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് ഇങ്ങനെ ലെറ്റർ സബ്മിറ്റ് ചെയ്യാം. ഇനി ഇതുവരെ മംഗളാരതി ചെയ്തിട്ടില്ലാത്തവരുണ്ട്, അങ്ങനെ ആരെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ. അതാണ് അവര് പറയുന്നത്. ടെമ്പിളിൽ നിന്ന് പറഞ്ഞ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ, കുറച്ചു പേര് ചെയ്യുന്നവര് കാണും, എന്നാൽ ചെയ്യാത്തവരും കാണും. അപ്പൊ ആ ചെയ്യാത്തവര് ഇതിലെ കൂടെ കയറി അങ്ങ് രക്ഷപ്പെട്ടു പോവല്ലേ. അതുകൊണ്ട് ഭക്തിശാസ്ത്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അത്രയും ബേസിക് സാധന ചെയ്യുന്നവർക്ക് കൊടുക്കണം എന്നാണ് ഇപ്പൊ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഓരോ പ്രാവശ്യം ഇങ്ങനെ സ്ട്രിക്റ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പക്ഷെ ദീക്ഷ ഇൻസ്ട്രക്ഷൻ എടുക്കാത്ത ആൾക്കാരും വീട്ടിൽ ചെയ്യുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അതെ അതെ അതെ. കൃഷ്ണ പ്രഭു, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ദീക്ഷ എടുത്തിട്ടില്ല, പക്ഷെ വീട്ടില് ആരതി 2 തരം ചെയ്യുന്നുണ്ട് പ്രഭു. കൃഷ്ണ പ്രസാദം മാത്രമേ കഴിക്കുന്നുള്ളൂ. നമുക്ക് പൊതുവെ അങ്ങനെയാണ് സാധാരണ കാണാറ്. ദീക്ഷ എടുക്കുമ്പോഴാണ് വീട്ടിൽ അമ്പലം വെച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കൃഷ്ണ. അല്ല, ദീക്ഷ ഇപ്പം ആശ്രയം എടുത്തവരും ഒക്കെ ചെയ്യുന്നുണ്ടാവും. ദീക്ഷയുടെ ആ ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കിൽ നിൽക്കുന്നവരായിരിക്കും. ഒരു സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞാൽ ദീക്ഷ കിട്ടുന്ന ആ ലെവലിലുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ടെമ്പിളിന്റെ ആരതി ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട് ഗ്രൂപ്പില്. 4:30 ലിങ്കിൽ ജോയിൻ ചെയ്താൽ ആരതി കാണാം. അപ്പൊ ഇവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നുണ്ട് മാതാജി, ആരൊക്കെയാണ് മലയാളം. നമ്മൾ മലയാളം എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും ഉണ്ട്. മലയാളം ഉണ്ട്, ഗുജറാത്തി ഉണ്ട്, കന്നഡ ഉണ്ട്. അങ്ങനെ എല്ലാ ലാംഗ്വേജുകാരും കയറുന്നുണ്ട്. അപ്പൊ മലയാളം ഒന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ പേരിന്റെ ഫ്രണ്ടിൽ MAL നിന്നും കൂടെ ആഡ് ചെയ്യും. MAL പിന്നെ നമ്മളുടെ പേര്. അങ്ങനെയാണ് നമ്മൾ ലിങ്കിൽ കയറുമ്പോൾ ആരൊക്കെയാന്നുള്ളത് എല്ലാ ദിവസവും അറ്റൻഡൻസ് എടുക്കും. അപ്പൊ ഇവരുടെ അറ്റൻഡൻസ് നോക്കി കൃത്യമായിട്ട് 65% മിനിമം ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഇനി വരുന്നവർക്ക് ഇങ്ങനെ അറ്റൻഡൻസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഇനിയിപ്പോ 1 മാസം കൂടെ ഉള്ളൂ. നമ്മുടെ കോഴ്സ് ഇപ്പൊ ഈ ലാസ്റ്റ് മൊഡ്യൂളായില്ലേ, അപ്പൊ എനിക്കും കഴിയുമല്ലോ. ടെമ്പിളിൽ ആരതി ചെയ്യുന്ന കുറെ പേരും ഉണ്ടാവും, ടെമ്പിളിൽ അടുത്തുള്ളവരും ടെമ്പിളിൽ നിൽക്കുന്നവരും. അപ്പൊ അവർക്ക് ടെമ്പിളിൽ നിന്ന് ഒരു ലെറ്ററിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാത്തവർക്ക് കഴിവതും ജോയിൻ ചെയ്യാൻ നോക്കാം കേട്ടോ. എന്റെ അടുത്ത് നിന്നിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ടെമ്പിളിൽ നമ്മള് പിന്നെ ലെറ്റർ വാങ്ങിയിട്ട് വന്നാൽ മതിയോ മാതാജി?
ഇപ്പൊ തരണോ? അല്ല, ടെമ്പിളിൽ നിന്ന് ലെറ്റർ വാങ്ങിയിട്ട് എപ്പോ തരണം? അത് ഈ കോഴ്സ് തീരുന്നതിന് മുമ്പ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ലെറ്റർ കിട്ടണം. അപ്പം ഈ ആഴ്ച തന്നെ പറഞ്ഞോളൂ. ഓക്കെ, നമുക്ക് ഈ മോഡ്യൂൾ തീരുന്നതിന് മുമ്പായിട്ട് കിട്ടിയാൽ പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അറ്റൻഡൻസ് ഈ ലെറ്ററൂടെ സബ്മിറ്റ് ചെയ്യാമല്ലോ. അപ്പൊ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് തന്നെ കിട്ടും. ഇപ്പൊ തന്നെ കോഴ്സ് കഴിഞ്ഞവരുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനായിട്ട് ചോദിക്കുമ്പോൾ അവിടെ പറയുന്നത് ഇവരുടെ മംഗലാരതി അറ്റൻഡൻസ് ഇത്ര കൃത്യമാണോ അതിന്റെ റിപ്പോർട്ട് കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഓരോ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ട് വരികയാണ് ഈ ഓൺലൈൻ ആയതുകൊണ്ട്. ആ മാതാജി, മതിജി, നമ്മള് മണ്ണുത്തി ഭക്തിവൃഷയില് മോർണിംഗ് സെഷൻ കയറുന്നുണ്ട് 4:30 to 5:30. അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് ഇതിൽ ജോയിൻ ചെയ്യണോ? മാതാജി അവിടുത്തെ ലെറ്റർ ഇരുന്നാലും മതി. കൃത്യമായിട്ട് നമ്മൾ ഇവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഒരു ഓതറൈസ്ഡ് ലെറ്റർ കിട്ടിയാൽ വേറെ പ്രശ്നമില്ല. ഇനി അങ്ങനെ ലെറ്റർ കിട്ടാത്തവരുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് ഇതിൽ ജോയിൻ ചെയ്യേണ്ടി വരും. ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ രഘുനാഥാനിധം. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी कृष्णभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഉപദേശാമൃതത്തിലെ ശ്ലോകം 1. ഹരേ കൃഷ്ണ. വാചോ വേഗം മനസക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥ വേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഃ സർവാമപി മാം പൃഥ്വീം ച ശിഷ്യാത്. രണ്ടുപേരൊന്ന് ചൊല്ലാമോ ശ്ലോകം? കൃഷ്ണ. ശരി. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദ ധീര സർവാമപി മാം പൃഥ്വീം സ ശിഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ. വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദ ധീര സർവാമപി മാം പൃഥിവീം സ ശിഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വേഗം എന്ന് പറഞ്ഞാൽ ത്വരയാണ്. അപ്പൊ ഇവിടെ 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. വാച്ചോ എന്ന് പറഞ്ഞാൽ വാക്ക്, നമ്മളെ സംസാരിക്കുന്നതിനുള്ള ത്വര. മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ
കോപത്തിന്റെ പ്രവർത്തനങ്ങൾ. ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവിന്റെ ത്വര. ഉദരം എന്ന് പറഞ്ഞാൽ എന്താണ്? വയർ അല്ലെ? ഉദരത്തിന്റെ ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. അപ്പൊ 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? വാക്കിന്റെ വേഗം, സംസാരിക്കുന്നതിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, പിന്നെ ഉദരം എന്ന് പറയുന്നത് ഉദരത്തിന്റെ ത്വര, പിന്നെ ഉപസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജനനേന്ദ്രിയത്തിന്റെയും ത്വര. ഇവ ഏതാൻ വേഗാന്യോ വിഷഹേത് ധീരഃ. ഈ ത്വരകളെ സഹിക്കാൻ കഴിയുന്നവൻ ധീരനാണ്. സർവാമപീമാം പൃഥ്വീം സ ശിഷ്യാത്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള അർഹതയുണ്ട്. അതായത് ഒരു ഗുരു ആകാനുള്ള അർഹത വേണമെങ്കിൽ അവന് ഈ 6 ത്വരകളെയും നിയന്ത്രിക്കാൻ കഴിയണം. ഇവ സഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇതാണ് ആദ്യത്തെ ശ്ലോകം, ആദ്യത്തെ നിർദ്ദേശം ശ്രീല രൂപ ഗോസ്വാമി നമുക്ക് തരുന്നത്. ശ്രീ രൂപ ഗോസ്വാമി KJ. രൂപ ഗോസ്വാമി ഇത് ആർക്കാണ് ശരിക്കും നിർദ്ദേശം കൊടുത്തത്? സ്പെസിഫിക് ആയിട്ട് ആർക്ക് വേണ്ടിയാണ് ഈ നിർദ്ദേശം എഴുതിയത്? ജീവ ഗോസ്വാമിക്കാണ് അല്ലെ? അപ്പൊ ജീവ ഗോസ്വാമിയെ ഉപദേശിക്കുന്നത് കൊണ്ടാണ് സാധാരണ നമ്മളുടെ വൈഷ്ണവ ഫിലോസഫിയിൽ പറയുന്നത് നമ്മൾ ദാസനാകണം. ദാസ. അപ്പൊ ദാസനാകാൻ പറയുന്നതിന് പകരം ഇവിടെ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള അർഹതയുണ്ട്. അതായത് ഒരു ഗുരു ആകാനുള്ള അർഹതയാണ് പറയുന്നത്. അപ്പൊ അത് ജീവ ഗോസ്വാമിക്ക് സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. നീ ഒരു ഗുരു ആകാൻ യോഗ്യനാകണമെങ്കിൽ ഈ ത്വരകളെ നീ നിയന്ത്രിക്കണം. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ 6 ത്വരകൾ എന്ന് പറയുന്നത് ഭക്തിയിൽ വരുന്നതാണോ? ഇത് ഭക്തിയുത സേവനമാണോ? നമ്മൾ ഇത് നിയന്ത്രിച്ചാൽ നമ്മൾ ഭക്തി ചെയ്യുന്നത് പോലാണോ? ഇത് ഭക്തിയിലേക്ക് കയറാനുള്ള ഒരു വഴിയാണ് അല്ലെ? ഇത് നിയന്ത്രിച്ചെന്ന് പറഞ്ഞാൽ അതിപ്പം ഒരു ഭൗതികവാദിയും ഇവയൊക്കെ നിയന്ത്രിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഭക്തിയിൽ വരണമെങ്കിൽ ഇത് നിയന്ത്രിക്കാതെ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഭക്തിയിൽ എത്തണമെങ്കിൽ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണം. പിന്നെ മറ്റൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഗുരു ആകാം എന്ന് പറഞ്ഞാൽ ഇവ നിയന്ത്രിക്കുന്ന ഗുരു. അപ്പൊ ഇതെല്ലാം നിയന്ത്രിക്കാൻ പറ്റുന്നവൻ ഒരു ഗോസ്വാമിയാണ് അല്ലെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ, മനസ്സിനെ നിയന്ത്രിക്കുന്നത് ഒക്കെ ഗോസ്വാമിയാണ്. അപ്പൊ ഒരു ഗോസ്വാമി ആയാൽ ഗുരുവാകാം. അപ്പൊ ഈ പറയുന്ന ഗുരു നമ്മൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ പറഞ്ഞിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ് 3 തലത്തിലുള്ള ഭക്തന്മാര്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഈ പറയുന്ന ഇവിടെ ഗുരു എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന ഒരിക്കലും ഒരു ശുദ്ധഭക്തനെ അല്ല ഉദ്ദേശിക്കുന്നത്. ശുദ്ധഭക്തൻ ഗോസ്വാമിക്ക് ഉപരിയാണ്. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിയന്ത്രിക്കുന്നു എന്ന് മാത്രം. പക്ഷെ അതിനെല്ലാം ഉപരിയാണ് ശുദ്ധഭക്തൻ, ഭഗവാനോടുള്ള പ്രേമം എത്തുന്നതാണ്. ഇവിടെ ഈ പറയുന്ന ഗുരുവാകാൻ യോഗ്യൻ ആണ് എന്ന് പറയുന്ന ഗുരു ഒരു മധ്യമ അധികാരിയായിട്ടുള്ള ഗുരുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു മധ്യമ അധികാരിയാണ് ഇവിടെ ഒരു ഗുരുവാകാൻ യോഗ്യനായി എന്ന് പറഞ്ഞാൽ ഇതൊരു ഉത്തമാധികാരിക്ക് പറയുന്ന കാര്യങ്ങളല്ല. ഉത്തമാധികാരി ഇതിനെല്ലാം അപ്പുറമാണ്. ഇതൊരു മധ്യമ അധികാരി ലെവല് വരുന്നതാണ്. മധ്യമാധികാരി ആയിട്ടുള്ള ഒരു ഗുരുവിനെ കുറിച്ച് പറയുന്നതാണ് ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കിയാല് ശ്രീല പ്രഭുപാദർ ഇത് തുടങ്ങുന്നത് തന്നെ പ്രായച്ചിത്തത്തിനെ കുറിച്ച് പറഞ്ഞാണ്. അപ്പൊ ഈ പ്രായച്ചിത്തത്തിനെ കുറിച്ച് മഹാരാജ് പരിഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് പറയുന്ന ഒരു ശ്ലോകമാണ്. അതായത് ശുകദേവ ഗോസ്വാമി പല നരകങ്ങളെ കുറിച്ച് വർണ്ണിക്കും. അപ്പൊ ഈ നരകങ്ങളൊക്കെ എന്തിനാണ്? ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലം അനുഭവിക്കാനാണ്. അപ്പൊ നരകത്തിൽ പാപമൊക്കെ അനുഭവിച്ചതിന് ശേഷം പിന്നെ ആ ജീവാത്മാവ് എങ്ങോട്ട് പോവും? അവന് പിന്നെ മുക്തിയായോ? നരകത്തിൽ പോയി. അതായത് കുറെ പാപം ചെയ്തു, പാപഫലം അനുഭവിക്കാൻ നരകത്തിൽ പോയി. നരകത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ? പാപമൊക്കെ അനുഭവിച്ചതിന് ശേഷം പിന്നെ എങ്ങോട്ടാ പോവാ? ഭൂമിയിലേക്ക് വീണ്ടും അടുത്ത ജന്മം എടുത്ത് അടുത്ത കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പോവാണല്ലേ. അവനൊരു മുക്തി ലഭിക്കുന്നില്ല. അപ്പം മഹാരാജ് പരിഷിത്ത് ശുകദേവ ഗോസ്വാമിയോട് അപ്പൊ ഈ പ്രായച്ചിത്തത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൃഷ്ടാശ്രുതാഭ്യാം യത് പാപം ജാനന്നപ്യാത്മനോഹിതം കരോതി ഭൂയോ വിവശാ പ്രായച്ചിത്തമധോഗതം ക്വചിന്ന വർത്തതേ
ചിച്ചരതി തത്പുന പ്രായശ്ചിത്തമതോ അപാർത്ഥം മന്യേ കുഞ്ചര ശൗചത്. കുഞ്ചര ശൗചത്, ഈ വാക്കെന്താണ്? കുഞ്ചര ശൗചത്, ആനയുടെ കുളി. ആനയുടെ കുളി. ആ ശ്ലോകമാണ്. മഹാരാജ പരിഷത്ത് ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ് ചോദിക്കുന്നത്? മഹാരാജാവ് പറഞ്ഞു, ഒരു കുറ്റവാളിയെ ഭരണകൂടം ശിക്ഷിക്കുന്നതും പൊതുവെ ആളുകൾ ശാസിക്കുന്നതും അവൻ കാണുന്നത് കൊണ്ടും പാപപ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള അടുത്ത ജന്മം ഒരുവൻ നരകാവസ്ഥയിൽ എറിയപ്പെടുന്നു എന്ന് വേദങ്ങളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും കേട്ടതുകൊണ്ടും പാപപ്രവർത്തികൾ അവന് ഹാനികരമാണെന്ന് അയാൾക്കറിയാം. എന്നിരുന്നാലും അത്തരം അറിവുണ്ടായിട്ടും പ്രായശ്ചിത്തം ചെയ്തതിനു ശേഷം വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യാൻ ഒരാൾ നിർബന്ധിതനാകുന്നു. അതിനാൽ അത്തരം പ്രായശ്ചിത്തത്തിന്റെ മൂല്യം എന്താണ്? അല്ല, ഈ പ്രായശ്ചിത്തത്തിന്റെ മൂല്യം എന്ത് മൂല്യമാണ്? ഇങ്ങനെ ചെയ്തിട്ട് കാര്യം? ഇത്രയും തെറ്റ് ചെയ്യുന്നു, ശിക്ഷിക്കപ്പെടുന്നു, വീണ്ടും ആ തെറ്റ് ചെയ്യുന്നു. അവൻ പ്രായശ്ചിത്തം ചെയ്താലും വീണ്ടും ആ തെറ്റ് വീണ്ടും ചെയ്യാണ്, അതൊരിക്കലും ചെയ്യാതിരിക്കുന്നില്ല. അപ്പൊ ഇതിന് എന്ത് മൂല്യമാണുള്ളത് എന്നാണ്, ഈ പ്രായശ്ചിത്തത്തിന്റെ മൂല്യം എന്താണെന്ന് പരിശുദ്ധ ചോദിക്കാൻ. ചിലപ്പോ പാപപ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരാൾ വീണ്ടും പാപജീവിതത്തിന് ഇരയാകുന്നു. അതുകൊണ്ട് ആവർത്തിച്ചിട്ടുള്ള പാപവും പ്രായശ്ചിത്തവും ഈ പ്രക്രിയ ഉപയോഗശൂന്യമാണെന്ന് ഞാൻ കരുതുന്നു. ഇത് ആനയെ കുളിക്കുന്നത് പോലെയാണ്. കാരണം ആന പൂർണ്ണമായി കുളിച്ച് സ്വയം ശുചീകരിക്കുന്നു, പക്ഷെ അത് കരയിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ അതിന്റെ തലയിൽ ശരീരത്തിലും പൊടിയിടുന്നു. അല്ലെ? ആനയുടെ കുളി എങ്ങനെയാണ്? നന്നായിട്ട് കുളിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുളിക്കും, വീണ്ടും തിരിച്ചു വന്നിട്ട് പൊടിയെടുത്ത് ദേഹത്തിടുകയാണ്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് ഗുണം? അപ്പൊ അതാണ് പരിഷത്ത് മഹാരാജാവിന്റെ ആ ചോദ്യത്തിലൂടെയാണ് ഭാവാർത്ഥം പ്രഭുപാദർ തുടങ്ങുന്നത്. കൂടാതെ ഇതേപോലെ പ്രായശ്ചിത്തം ചെയ്യുന്ന ആൾക്കാരാണ് ക്രിസ്ത്യൻസ്. എങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ഒരാഴ്ചത്തെ പാവങ്ങൾ തീർക്കാൻ ശനിയാഴ്ച കുമ്പസരിക്കും, വീണ്ടും ഞായറാഴ്ച മുതൽ അടുത്ത ആഴ്ചത്തേക്കുള്ള പാവം വീണ്ടും ചെയ്തോണ്ടിരിക്കല്ലേ? കുമ്പസരിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രായശ്ചിത്തമായിട്ട് കരുതും, എന്നിട്ട് വീണ്ടും ചെയ്യും. കൂടാതെ ഹിന്ദുക്കളിലും അത് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ദോഷം വന്ന ഉടനെ എന്താ ചെയ്യാ? ഏതെങ്കിലും ജ്യോത്സ്യനെ കാണുക, ഇന്ന പാപത്തിന്റെ കാരണമാണ്, അതുകൊണ്ട് ഇന്ന പൂജകൾ ചെയ്യുക, ഇന്ന യജ്ഞങ്ങൾ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞിട്ടോ അവരുടെ ആ വാസന മാറുന്നില്ല, പാപം ചെയ്യാനുള്ള ആ ത്വര ഉള്ളിൽ കിടക്കുകയാണ്, അത് പോകുന്നില്ല. അപ്പൊ ഈ പ്രായശ്ചിത്തം ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുന്നു. പിന്നീട് പ്രഭുപാദർ ഇവിടെ പറയുന്നത്, ഭാവാർത്ഥം നോക്കിയാല് മന്ദബുദ്ധികൾ നേരിട്ട് കണ്ടാൽ അനുഭവസ്ഥരായിരിക്കുന്നു. അതായത് 4 തരത്തിലുള്ള ആൾക്കാരെ പറയുന്നത്. ചിലര് കേട്ട് മനസ്സിലാക്കും, അതാണ് ഇവിടെ പറയുന്നത്. ഇതില് മോഷണത്തിന് താൻ ശിക്ഷിക്കപ്പെടുമെന്ന് കള്ളൻ അറിയാം. ഒരു കള്ളന്റെ എക്സാമ്പിൾ ആണ് പ്രഭുപാദർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു കള്ളൻ അറിയാം മോഷണത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന്. മറ്റൊരു കള്ളനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് നേരിട്ട് കണ്ടിരിക്കുകയും ചെയ്യും, എന്നാലും അവൻ ചൗര്യം തുടരുന്നു. അല്ലെ? ഒരു കള്ളൻ എന്താ ചെയ്യാ? നമുക്ക് എല്ലാവർക്കും അറിയാം, മോഷ്ടിച്ചാൽ എന്തായാലും പോലീസ് പിടിക്കും, അത് തെറ്റാണെന്നറിയാം. ചിലരത് കേട്ട് മനസ്സിലാക്കും, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ തെറ്റാണ്. അപ്പൊ കേട്ട് പഠിക്കാത്തവരെന്ത് ചെയ്യും? കണ്ടു പഠിക്കും. ഓ, ഇങ്ങനെ വേറൊരാള് കള്ളം ചെയ്തു, അവനെ പിടിച്ചുകൊണ്ട് പോയി, അതുകൊണ്ട് ഞാനിത് ചെയ്യരുത്. അവൻ കണ്ടായിരിക്കും അത് അവനത് മനസ്സിലാക്കുക. മൂന്നാമത്തെ ആൾക്കാരെങ്ങനെയാണ്? കേൾക്കുകയും ചെയ്തു, കാണുകയും ചെയ്തു, എന്നിട്ടും പഠിച്ചില്ല. മൂന്നാമത്തവരെങ്ങനായിരിക്കും പഠിക്കുക? കൊണ്ട് പഠിക്കും, അല്ലെ? അത് അനുഭവിച്ചേ പഠിക്കൂ. അപ്പൊ അവൻ ആ അനുഭവം കിട്ടിയപ്പോ ഇനി ഞാൻ ഒരിക്കലും ഇത് ചെയ്യില്ല, അതിനുള്ള എനിക്ക് മതിയായി, ഇത് എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, അങ്ങനെ പഠിക്കും. നാലാമത്തെ ഒരു കൂട്ടരുണ്ട്, അവരെങ്ങനെയാ? കൊണ്ടാലും പഠിക്കാത്ത നാലാമത്തെ തരം ആൾക്കാരല്ലേ? കേട്ടിട്ടും കണ്ടിട്ടും കൊണ്ടിട്ടും ഒരു രക്ഷയില്ല. അതല്ലേ ചില കള്ളന്മാര് ജയിലില് ഇത്ര വർഷം കിടക്കും, ജയിലിൽ ചാടിയിട്ട് എന്താ ചെയ്യുന്ന? അവര് നന്നായോ? വീണ്ടും മോഷ്ടിക്കാൻ പോവും, അല്ലെ? ഇതാണ് ഇവരുടെ സ്ഥിതി. അതാണ് ആ 4 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്നാൽ മൂഢനും നീചനുമായ ഒരുവനാകട്ടെ കണ്ടും കേട്ടും ഉണ്ടാകുന്ന അനുഭവങ്ങൾക്ക് പുറമെ ശിക്ഷിക്കപ്പെട്ടാൽ പോലും
ചോരണം തുടർന്ന് നടത്തുന്നു. ഇത്തരത്തിലുള്ളവൻ പ്രായശ്ചിത്തത്തിനെ തുടർന്ന് സർക്കാർ നൽകുന്ന ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാലും ജയിലിനകത്ത് നിന്ന് പുറത്തേക്ക് വരേണ്ട താമസം വീണ്ടും കളവ് നടത്താതിരിക്കുകയില്ല. ജയിലിനകത്ത് ശിക്ഷിക്കപ്പെടുന്നത് ദോഷ പ്രായശ്ചിത്തമാണെങ്കിൽ അങ്ങനെ ഒരു പ്രായശ്ചിത്തം കൊണ്ട് ഇവന് എന്ത് പ്രയോജനമാണ് ഉള്ളത്? അല്ലെ, അതാണ് പറയുന്നത്. ഇനി അതേപോലെ നമ്മളെ ഭക്തിയിലും ചിലരിത് ചെയ്യുന്നുണ്ട്. അത് ഏത് ടൈപ്പ് ആൾക്കാരാണ്? ഭക്തിയുത സേവനം ചെയ്യുമ്പോഴും ചിലര് ഇങ്ങനെ പ്രായശ്ചിത്തം വരെ ചെയ്യുന്നുണ്ട്. അതൊരു അപരാധമാണ്. നമ്മൾ എല്ലാ ദിവസവും പറയുന്ന 10 നാമാപരാധത്തിൽ വരുന്നതാണ്. അത് ഏത് നാമാപരാധമാണ്? ഹരേ കൃഷ്ണ, കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ പേര് തെറ്റ് ചെയ്യാതിരിക്കുന്നത്. ഏത് മഹാമന്ത്രം ജപിക്കുന്നതിന്റെ ഫലത്തിൽ പാപ പ്രവർത്തനങ്ങൾ ഏഴാമത്തെ അല്ലേ? ഏഴാമത്തെ നാമാപരാധം അതാണ് അല്ലെ. അങ്ങനെ അത് ചെയ്യുന്നതും അത് പ്രായശ്ചിത്താണ്. ജപിക്കുന്നുണ്ടല്ലോ, ജപിക്കുമ്പോ എല്ലാ പാപങ്ങളും സർവ്വ പാപങ്ങളും നശിക്കുമെന്ന് വിചാരിച്ച് അവിഹിതങ്ങളായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയോ ഉണ്ട്. 10 തരം പാപങ്ങളിൽ വെച്ച് ഭഗവാൻ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാവുന്ന പാപങ്ങളെ നാമനോ ബലാദ്യസ്യ ഹി പാപബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രാർത്ഥനകൾ എന്ന് പറയാം. ഇതുപോലെ ചില ക്രിസ്ത്യാനികളും ചെയ്യും. നമ്മൾ നേരത്തെ ഉദാഹരണം പറഞ്ഞു. അപ്പൊ ഇതൊന്നും ഒരു പ്രായശ്ചിത്തമല്ല. എന്താണ് യഥാർത്ഥ പ്രായശ്ചിത്തം? യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നാലാമത്തെ പേജില് അവസാനത്തെ സെന്റൻസ് ഒന്ന് വായിക്കാമോ? ആദ്യത്തെ പാരഗ്രാഫിലെ അവസാനത്തെ സെന്റൻസ്. ഒരു പാപകർമ്മത്തിന് ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രണമായ കൃഷ്ണാവബോധത്തെ ജാഗരൂകമാക്കുകയാണ് ശരിയായ പ്രായശ്ചിത്തം. അതൊന്ന് മാർക്ക് ചെയ്തോളൂ. അതാണ് ശരിയായ പ്രായശ്ചിത്തം. അതായത് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന കൃഷ്ണാവബോധത്തെ ഉണർത്തുക, ജാഗരൂകരാക്കുക. അതാണ് കൃഷ്ണാവബോധമാണ് ശരിയായിട്ടുള്ള പ്രായശ്ചിത്തം. ശരിയായ പ്രായശ്ചിത്തം, ശരിയായ അറിവിലേക്ക് നമുക്ക് എങ്ങനെ പോകാം? അതാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥമായ പ്രായശ്ചിത്തം. അതിന് പല വഴികളുണ്ട്. ജ്ഞാന യോഗയിലൂടെ പറ്റും, ഭക്തി യോഗയിലൂടെയും പറ്റും. അപ്പൊ ഇവിടെ ആദ്യം പറയുന്നത് ജ്ഞാനയോഗയെ കുറിച്ചാണ്. അതായത് തപസ്, ബ്രഹ്മചര്യം, മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ദാനധർമ്മങ്ങളിൽ തന്റെ സ്വത്തുക്കൾ ത്യജിക്കുക എന്നിവയിലൂടെ ഒരു വ്യക്തിയെ ക്രമേണ യഥാർത്ഥ അറിവിന്റെ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താം. വൃത്തിയായി സൂക്ഷിക്കുക, യോഗ ആസനങ്ങൾ പരിശീലിക്കുക. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. മനസ്സിനെ നിയന്ത്രിക്കുന്നു, ഇന്ദ്രിയം നിയന്ത്രിക്കുന്നു, തപസ് ചെയ്യുന്നു, ദാനം ചെയ്യുന്നു. അതൊക്കെ ഈ ജ്ഞാനയോഗയിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ ചിലര് അഷ്ടാംഗ യോഗയൊക്കെ ചെയ്ത് അവർക്ക് ഈ പ്രായശ്ചിത്തം, ശരിയായ പ്രായശ്ചിത്തത്തിലേക്ക് എത്താം. എന്നിരുന്നാലും ഭക്തിയോഗയിൽ എന്താ ചെയ്യുക? ഒരു ശുദ്ധ ഭക്തന്റെ സഹവാസം ലഭിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ കൃഷ്ണാവബോധത്തിന്റെ നിയന്ത്രിത തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ഗഹനമായ യോഗ പ്രക്രിയയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനുള്ള എല്ലാ പരിശീലനങ്ങളെയും അയാൾക്ക് എളുപ്പത്തിൽ മറികടക്കാൻ കഴിയും. അവിഹിത ലൈംഗികത, മാംസാഹാരം എന്നിവ ഒഴിവാക്കുക, ലഹരിയും ചൂതാട്ടവും വിശ്വസ്തനായ ആത്മീയ ഗുരുവിന്റെ നേതൃത്വത്തിൽ പരമേശ്വരന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ ഈ എളുപ്പ പ്രക്രിയ ശ്രീല രൂപ ഗോസ്വാമി ശുപാർശ ചെയ്യുന്നു. അപ്പോൾ ഈ പാരഗ്രാഫില്, ഈ 4ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫില് യഥാർത്ഥമായിട്ടുള്ള അറിവിലേക്ക് എത്താൻ യഥാർത്ഥ പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് 2 വഴികൾ പറയുന്നുണ്ട്. ഒന്ന് ജ്ഞാനയോഗമാണ് ആദ്യം പറഞ്ഞത്. 2ാമത് പറഞ്ഞ ഏതാണ്? ഭക്തിയോഗയാണ്. അപ്പൊ ഭക്തിയോഗയാണ് എളുപ്പം. എന്ത് ചെയ്താൽ മതി? 4 യമനിയമങ്ങൾ പാലിക്കുക. 4 യമനിയമങ്ങൾ പാലിക്കുക. പിന്നെ യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ഭഗവാനെ സേവിക്കുക. ഇങ്ങനെ കൃഷ്ണാബോധ പ്രക്രിയ ചെയ്യുക. ഇതാണ് ശ്രീല രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള എളുപ്പമുള്ള വഴി. ശുപാർശ ചെയ്യുന്ന എളുപ്പമുള്ള വഴിയാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. കൃഷ്ണാബോധത്തില് 4 യമനിയമങ്ങൾ പാലിക്കുകയും യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ശിക്ഷണം അനുസരിച്ച് ഭഗവത് സേവനം ചെയ്യുക.
ഓക്കെ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ 4 യമനിയമങ്ങൾ പാലിക്കണം, നമ്മൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്? കാരണം ആ യഥാർത്ഥ കൃഷ്ണാബോധം ഉണരുക എന്ന് പറഞ്ഞാല് നമ്മളുടെ ഉള്ളില് ഭഗവാൻ വസിക്കണം. കൃഷ്ണൻ നമ്മളുടെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ അഴുക്ക സ്ഥലത്തിൽ ഭഗവാൻ വരില്ല അല്ലേ? ശുദ്ധമായിട്ടുള്ള ഹൃദയത്തിലാണ് ഭഗവാൻ വരിക. അപ്പൊ നമ്മളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. കാമവും ക്രോധവും ഒരുപാട് മനസ്സില് അനാവശ്യ ചിന്തകളും ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ അവിടെ വസിക്കാൻ കഴിയില്ല. അപ്പൊ അതിനെ ശുദ്ധീകരിക്കണം. അതിനെ ശുദ്ധീകരിക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഇനി അടുത്ത പാരഗ്രാഫില് വാക്കിനെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. സംസാരിക്കാനുള്ള ആഗ്രഹം നിയന്ത്രിക്കുന്നു. വാചോവേഗം, അതാണ് നെക്സ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ അവിടെ സംസാരിക്കാനുള്ള ശക്തി. ഇപ്പൊ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ടോക്കറ്റീവ് ആയിരിക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ മതി, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കാം. അപ്പൊ കൃഷ്ണാവബോധപരമായിട്ടുള്ള കാര്യമല്ല സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ സംസാരം ഉപമ പറഞ്ഞിരിക്കുന്നത് പേക്രോം എന്നാണ്. അതാരാ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക? തവള. തവള ഇങ്ങനെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ആര് വരും? പാമ്പ് വരും. അതാണ് ഇവിടെ പ്രഭുപാദ ഒരു ഉദാഹരണം പറയുന്നത്. ഭഗവാനെ കുറിച്ചല്ലാതെ അനാവശ്യമായി സംസാരിച്ചാൽ അത് തവള സംസാരിക്കുന്ന പേക്രോം എന്നിങ്ങനെ വയലിലെ തവള സംസാരിക്കുന്നതാണ്. അങ്ങനെ സംസാരിക്കുമ്പോ എന്താണ്? എന്നെ ഭക്ഷിച്ചോളൂ എന്ന് പറയുന്ന പോലെയാണ്. പാമ്പുവിനെ ക്ഷണിച്ചു വരുത്തുകയാണ്, മൃത്യുവിനെ ക്ഷണിച്ചു വരുത്തുകയാണ് അനാവശ്യമായി സംസാരിച്ച് നമ്മളുടെ സമയം കളയുന്നത്. പാമ്പിനെ ക്ഷണിച്ചു വരുത്തുന്ന തവളയെ പോലെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അതിനിവിടെ പറയുന്നുണ്ട്, മൃത്യുവിനെ ക്ഷണിക്കലാണെങ്കിലും അത് തന്റെ ക്രന്ദനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലൗകിക മനുഷ്യരുടെയും നിരാകാര നിർഗുണ ബ്രഹ്മവാദികളായ മായാവാദികളായ ദാർശനികരുടെയും സംവാദങ്ങളെ മണ്ടൂക ക്രന്ദനങ്ങളോട് ഉപമിക്കാം. അപ്പൊ മണ്ടൂകം എന്ന് പറയുന്നത് തവളയുടെ ക്രന്ദനത്തോടാണ്. ആരുടെയൊക്കെ സംഭാഷണങ്ങളെയാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്? ലൗകിക മനുഷ്യര് മാത്രമല്ല, വേറെ ആരെയും കൂടെ പറയുന്നുണ്ട്. മായാവാദികൾ അല്ലെ, ബ്രഹ്മവാദികൾ, മായാവാദികൾ, ദാർശനികര്, ഇവര് പറയുന്നതും മണ്ടൂക ക്രന്ദനമാണ്. അവരും മരണത്തെ വിളിച്ചു വരുത്തുകയാണ്. എപ്പോഴും അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തങ്ങളെ പിടിച്ചുകൊള്ളുവാൻ മൃത്യുവിനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. മായാവാദികളായ തത്വചിന്തകന്മാർ വിചാരിക്കുന്നത് പോലെ പുറമേക്കൊന്നും പിന്നെ അപ്പം ഒന്നും മിണ്ടാതിരുന്നാ മതിയോ? അപ്പൊ ഈ സംസാരിക്കുമ്പോഴാണല്ലോ പ്രശ്നം, സംസാരിക്കുമ്പോഴാണ് മരണത്തെ വിളിച്ചു വരുന്നത്. അപ്പൊ മൂകനായിട്ട് മിണ്ടാതിരുന്നാ മതിയോ? അതാണോ അതിനുള്ള സൊല്യൂഷൻ? ഞാൻ ഒന്നും മിണ്ടുന്നില്ല, വായ മൂടിയിരിക്കുകയാണ്, അതാണോ സൊല്യൂഷൻ? ഭഗവാനെ കുറിച്ചുള്ള കഥകൾ പറയുക. മിണ്ടാതിരിക്കുകയല്ല, അതൊരു സൊല്യൂഷൻ അല്ല അല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. മൗനമല്ല ഭാഷണ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൗനം കുറച്ചു നേരത്തേക്ക് സഹായകരമായി തോന്നിയേക്കാം, എന്നാൽ ഒടുവിൽ അത് പരാജയപ്പെടുന്നത് കാണാം. ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭാഷണ നിയന്ത്രണം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് എന്താണ്? അതൊന്ന് അണ്ടർലൈൻ ചെയ്തോളൂ കേട്ടോ. 5-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫ്, അവസാന ഭാഗത്തിൽ ലാസ്റ്റ് 4-5 ലൈൻസിൽ വരുന്നതാണ്. എന്തോ അതെ. എന്താണ് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭാഷണ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ കൃഷ്ണ കഥാ കഥനമാണ്. പരമപുരുഷോത്തമനായ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ അപദാനങ്ങളെ ഭക്തിപൂർവം കീർത്തിക്കുക എന്നതാണ്. ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകൾ ഇവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കാം. കൃഷ്ണകഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഭാഷണ ത്വരാ നിയന്ത്രണം എന്നതിന്റെ യഥാർത്ഥമായ ആശയം ഇതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുക, നമ്മളുടെ വാക്കിനെ നിയന്ത്രിക്കുക? വാക്കുകൾ ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ വർണ്ണിക്കാനായിട്ട് ഉപയോഗിക്കുക, ഭഗവാന്റെ നാമം ജപിക്കാൻ ഉപയോഗിക്കുക.
അങ്ങനെ നമ്മളുടെ വാക്കുകളെ നിയന്ത്രിക്കാം. പരമാത്മാവായ ശ്രീകൃഷ്ണനെ മഹത്വപ്പെടുത്തുന്നതിൽ സംസാരിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടുത്തുന്ന കൃഷ്ണാബോധ പ്രക്രിയ, ഭഗവാന്റെ നാമരൂപ ഗുണവിനോദങ്ങൾ എന്നിവയെ മഹത്വപ്പെടുത്താൻ നാവിന് കഴിയും. കൃഷ്ണകഥയുടെ പ്രഭാഷകൻ എപ്പോഴും മരണത്തിന്റെ പിടിക്കപ്പുറമാണ്. സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കുന്നതിന്റെ പ്രാധാന്യം ഇതാണ്. നയാദ്വപശ്ചിത്തപദം ഹരേരിഷ് നയാദ്വചശ്ചിത്രപദം ഹരേരശോ ജഗത് പവിത്രം പ്രഗണീത കർഹചിത് തദ്വായസാം തീർത്ഥമുശാന്തി മാനസ നയാത്ര ഹംസാ നിരമന്ത്യു ശിക്ഷയാ. പ്രപഞ്ചത്തിന്റെ മുഴുവൻ അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കാൻ കഴിയുന്ന ഭഗവാന്റെ മഹത്വങ്ങൾ വിവരിക്കാത്ത വാക്കുകൾ കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് സന്യാസിമാർ കണക്കാക്കുന്നത്. എല്ലാം തികഞ്ഞ വ്യക്തികൾ അതീന്ദ്രിയമായ വാസസ്ഥലത്തെ നിവാസികളായതിനാൽ അവർക്ക് അവിടെ ഒരു സുഖവും ലഭിക്കില്ല. അല്ലെ? ഭഗവാന്റെ മഹത്വങ്ങൾ പറയാത്ത സ്ഥലങ്ങൾ എന്ന് പറയുന്ന കാക്കകൾ കൂടുന്ന സ്ഥലമാണ്. കാക്കകളുടെ തീർത്ഥാടനം. കാക്കകളുടെ പ്രത്യേകത എന്താ? കാക്കകൾ എപ്പോഴും എത്ര നല്ല സ്ഥലമാണെങ്കിലും എത്ര നല്ല സുന്ദരമായ സ്ഥലമാണെങ്കിലും അവ കാക്ക എങ്ങോട്ടേ പോകത്തുള്ളൂ? കാക്കയുടെ ആകർഷണം വൃത്തിയായിട്ട് അത് വേസ്റ്റ് കിടക്കുന്നിടത്തായിരിക്കും കാക്ക പോവുക. വേസ്റ്റ് ഡംപ് ചെയ്തേക്കുന്നത്, നമ്മൾ വേസ്റ്റ് ഇടുന്ന ഒരു ടൊപ്പ ഉണ്ടെങ്കിൽ കാക്ക അങ്ങോട്ടേ പോകും. അപ്പുറത്ത് എത്ര നല്ല സാധനം ഉണ്ടെങ്കിലും ആ വേസ്റ്റിനകത്തുനിന്ന് അഴുക്കെടുത്ത് ആ കൊട്ടയെന്ന് തിരിച്ചിട്ട് അതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അതുപോലെയാണ് ഇത് ഈ ശ്ലോകം 1-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തിലെ 10-11 ആ ശ്ലോകത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ ശ്ലോകവും 10-ാമത്തെ ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിലാണ് പറയുന്നത്, ഭഗവാന്റെ മഹത്വങ്ങൾ വിവരിക്കാത്ത വാക്കുകൾ കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് സന്യാസിമാർ കാണുന്നത്. എല്ലാം തികഞ്ഞ വ്യക്തികൾ അതീന്ദ്രിയമായ വാസസ്ഥലത്തെ നിവാസികളായാൽ അവിടെ ഒരു സുഖവും ലഭിക്കുകയില്ല. അവർക്ക് അവിടെ ഒരു സുഖവും ലഭിക്കുന്നില്ല. ഇനി അടുത്ത ശ്ലോകം, ഇത് 11-ാമത്തെ ശ്ലോകം. തദ്വാഗ്വിസർഗോ ജനതാഗ വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബാധവതി അപി നാമാമനന്ദസ്യ യശോംഗിതാനിയ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. മറുവശത്ത് അതിരുകളില്ലാത്ത പരമേശ്വരന്റെ നാമം, പ്രശസ്തി, രൂപങ്ങൾ, വിനോദങ്ങൾ മുതലായവയുടെ അതീന്ദ്രിയ മഹത്വങ്ങളുടെ വിവരണങ്ങൾ നിറഞ്ഞ ആ സാഹിത്യം വ്യത്യസ്തമായ ഒരു സൃഷ്ടിയാണ്. ഒരു വിപ്ലവം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുള്ള അതീന്ദ്രിയ വാക്കുകൾ നിറഞ്ഞതാണ്. ഈ ലോകത്തിന്റെ വഴിവിട്ട നാഗരികതയുടെ ദുഷിച്ച ജീവിതം അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടതാണെങ്കിലും തികഞ്ഞ സത്യസന്ധരായ ശുദ്ധീകരിക്കപ്പെട്ട മനുഷ്യർ കേൾക്കുകയും പാടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിന്റെ നേരെ ഓപ്പോസിറ്റ് കാര്യമാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ ശ്ലോകത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ പറയാണ്. അത് നേരത്തെ പറഞ്ഞത് ഭഗവാന്റെ നാമം പറയാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കാക്കകളുടെ തീർത്ഥ സ്ഥാനമാണ്. എന്നാൽ മറുവശത്ത് എന്താണ്? ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ ഇവ വർണ്ണിക്കുന്നത് കൊണ്ട് നമ്മളുടെ വാക്കുകൾ വിശിഷ്ടമായ ഒരു പ്രത്യേക സൃഷ്ടിയാണ്. വഴി തെറ്റിപ്പോയ പരിഷ്കാരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ ലോകത്തിലെ അശുദ്ധ മനുഷ്യരുടെ ജീവിതത്തിൽ വിപ്ലവം ഉണ്ടാക്കുവാൻ ഉതകുന്ന വാക്കുകളാണ് അവ. അത്തരം ദിവ്യകൃതികളെ അബദ്ധങ്ങൾ, അതായത് ഇപ്പം എന്തെങ്കിലും ഈ കൃതികളില് ഏതെങ്കിലും വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാലും കുഴപ്പമില്ല. തികച്ചും സത്യസന്ധതയുള്ള വിശുദ്ധരായ ഒരു സാധുജനങ്ങൾ ശ്രവിക്കുകയും ഗാനം ചെയ്യുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഇത് ഈ ഒരു നമ്മുടെ ശ്രീമദ് ഭാഗവതം ബുക്ക് എടുത്താൽ അതിന്റെ ഇൻട്രൊഡക്ഷനില് ഈ ശ്ലോകം കാണും. നോക്കിയാൽ മതി. ഭാഗവതത്തില് ഫസ്റ്റ് പേജില് ആദ്യം ചാപ്റ്റേഴ്സ് തുടങ്ങുന്ന ഒരു ബുക്ക് തുടങ്ങുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കില്ലേ, അതിനകത്ത് ഈ ശ്ലോകം പറയുന്നത്. അതായത് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അതാണ്. ഹരേ കൃഷ്ണ പ്രഭു, കൈലാസ് പ്രഭു, ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വീണ്ടും അൺമ്യൂട്ട് ആകുന്നുണ്ട്. അപ്പൊ ആ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടതാണെങ്കിൽ പോലും അത് ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തികൾ പറയുകയും കേൾക്കുകയും ചെയ്യാൻ അത് സ്വീകരിക്കുന്നതാണ്. അപ്പൊ അതാണ് വാക്ക്. അപ്പൊ വാക്കിനെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ പറയാനായിട്ട് ഉപയോഗിക്കണം അല്ലെ? ഹരേ കൃഷ്ണ. അടുത്തത് മനസ്സിന്റെ. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് മനസ്സിന്റെയാണ്. അതൊന്ന് വായിക്കാമോ? ആറാമത്തെ പേജില് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങൾ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചു വന്നു. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ മനോവേഗത്തെ, മനസ്സിന്റെ ചാഞ്ചല്യത്തെ അഥവാ ദൗർബല്യത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലിയ 22.31 പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണ സൂര്യസമ മായ ഹയ അന്ധകാര യാഹാൻ കൃഷ്ണ താഹാൻ നാഹി മായാര അധികാര. കൃഷ്ണൻ വായിച്ചു. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. സൂര്യൻ ഉള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അതുപോലെ കൃഷ്ണൻ മനസ്സിൽ സ്ഥിതി ചെയ്യുമ്പോൾ മായയുടെ സ്വാധീനം കൊണ്ട് മനസ്സ് ക്ഷോഭിക്കുന്ന പ്രശ്നമേ ഇല്ല. മനസ്സിൽ ശൂന്യത ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് സ്വാഭാവികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. ആ ശൂന്യത നിലനിൽക്കുകയില്ല. എന്നാൽ ഒരാൾ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണനെ ഏറ്റവും നന്നായി എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായും അയാളുടെ മനസ്സ് നിയന്ത്രണ വിധേയമായി തീരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ അതാണ് കൃഷ്ണ എങ്ങനെയാണ് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കുക? മനസ്സിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. കൃഷ്ണനെ അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും സേവനം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ സേവനം ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ആ സേവനം ചെയ്യും അതിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. ഇപ്പൊ ബ്രഹ്മോത്സവം വരുന്ന അല്ലെ? അപ്പൊ ബ്രഹ്മോത്സവം വരുമ്പോൾ ഒരുപാട് സേവയുണ്ട്. അപ്പൊ ആ സേവ എങ്ങനെ ചെയ്യും, എങ്ങനെ ഇത് അറേഞ്ച്മെന്റ് ചെയ്യും, ഇവിടുത്തെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്? അപ്പൊ നമ്മുടെ മനസ്സിൽ വേറെ ദുഷിച്ച ചിന്തകൾ വരാൻ സമയം കൊടുക്കണില്ല. മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോഴും ഭഗവാന്റെ നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ ഭഗവാന്റെ അല്ലാത്തപ്പോ നമ്മൾ ഭഗവാന്റെ ആ രൂപത്തില് ഭഗവാന്റെ ലീലകള് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ണടച്ച് ഭഗവാന്റെ ഏതെങ്കിലും ഭാഗവതത്തിലെ ഏതെങ്കിലും ഒരു ഭഗവാന്റെ ലീലകളൊന്ന് നമ്മൾ മനസ്സിലൊന്ന് കൊണ്ടുവരുത്താൻ ശ്രമിക്കുക. നമുക്ക് എല്ലാം ഒന്നും ആ ഓർഡറിലൊന്നും ഓർമ്മ വരണമെന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ ആ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മൾ ക്രമേണ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ ഭഗവാന്റെ ലീലകൾ സ്മരിക്കുക. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഭഗവാനെ സ്മരിച്ച് പിന്നെ നമ്മൾ ഭഗവാന്റെ ആരതി ചൊല്ലുമ്പോഴെല്ലാം കൂടുതലും നമ്മൾ ആരതിയൊക്കെ ചൊല്ലുമ്പോൾ മെക്കാനിക്കലായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ അതിന്റെ അർത്ഥം ഒന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് മനസ്സിരുത്തി ഞാൻ എന്താണ് ഇപ്പൊ ചൊല്ലുന്നത്. ഇപ്പം മംഗളാരതി ചൊല്ലുമ്പം സംസാരധാവ അതന്നെ. അപ്പൊ അവിടെ ഗുരുവിനെയാണ്. ആ ഗുരുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ഭഗവാനെ ചിന്തിക്കുന്നതും ഗുരുവിനെ ചിന്തിക്കുന്നതും രണ്ടും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. പിന്നെ ഇവിടെ പറയുന്നുണ്ട് ശ്രീല പ്രഭുപാദർ പലപ്പോഴും ഉദ്ധരിച്ച ഉദാഹരണം ഏതാണെന്നറിയോ? പ്രഭുപാദർ എപ്പോഴും ഒരു ഉദാഹരണം പറയും മനസ്സിനെ നിയന്ത്രിച്ച ഒരു ഭക്തന്റെ കാര്യം. നമ്മൾ ഭക്തിരസാമൃത സിന്ധു പഠിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ ആ ശ്ലോകം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അതല്ല പ്രഭു പറഞ്ഞത്, രാഘവ ചൈതന്യദാസ് പ്രഭു പറഞ്ഞു. ആ ശ്ലോകം ഒന്ന് ചൊല്ലിക്കൊള്ളുന്നു. അംബരീഷ് സവൈ മന കൃഷ്ണ പാതാരവിന്ദ്യ. ഫസ്റ്റ് ലൈൻ തന്നെ സവൈ മന കൃഷ്ണ പാതാരവിന്ദ്യ. മനസ്സ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അതാണ് ശ്രീല പ്രഭുപാദർ എപ്പോഴും ഉദ്ധരിച്ച ആ ഉദാഹരണം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ മനസ്സ് എന്താ ചെയ്യേണ്ടത്? മനസ്സിനെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുക. പ്രാക്ടിക്കലായിട്ട് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ ലീലകൾ ചിന്തിക്കാം, ഭഗവാന്റെ നാമം, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ ആ ഭഗവാനെ എങ്ങനെ സേവിക്കുക, ആ സേവ ചെയ്യാനായിട്ടുള്ള പ്ലാൻ ചെയ്യുന്നത് അതെല്ലാം മനസ്സിനെ നിയന്ത്രിക്കുകയാണ്. അപ്പൊ വാക്കു പറഞ്ഞു ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ ആയിരിക്കണം നാവിൽ ഉപയോഗിക്കുക. പിന്നെ മനസ്സ് പറഞ്ഞു ഭഗവാന്റെ ഈ നാമരൂപ ഗുണലീലകൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കുക, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുക, ഭഗവാന്റെ ലീലകളൊക്കെ സ്മരിക്കുന്നതും നാമം ജപിക്കുമ്പോഴൊക്കെ മനസ്സിനെ ഏകാഗ്രമാക്കി ആ നാമത്തിൽ മുഴുകിയിരിക്കുക.
ഇതെല്ലാം മനസ്സിനെ നിയന്ത്രിക്കും. ഇനി അടുത്തത് നമുക്ക് നോക്കാം ക്രോധം. അടുത്ത പാരഗ്രാഫിൽ പറയുന്ന ക്രോധം, കോപത്തെ എങ്ങനെ നിയന്ത്രിക്കാം. നമുക്ക് കോപം പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തരെയോ നിന്ദിക്കുന്നവരോട് കോപിക്കുന്നുവെങ്കിൽ നാം കൃഷ്ണാബോധ പരിധിക്കുള്ളിൽ നമ്മുടെ കോപത്തെ നിയന്ത്രിക്കുന്നു എന്ന് നിശ്ചയിക്കാം. നമ്മള് കോപം എന്ന് പറയുമ്പോ നിയന്ത്രിക്കേണ്ടത് എവിടെയാണ്? നമ്മളെ കുറിച്ച് വല്ലതും പറഞ്ഞാൽ നമ്മൾ നിയന്ത്രിക്കുക. പക്ഷേ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തരെയോ കുറിച്ച് പറഞ്ഞാൽ അവിടെ നമ്മൾ ക്രോധത്തെ നിയന്ത്രിച്ച് മിണ്ടാതിരിക്കുന്നത് അത് തെറ്റാണ്. അവിടെ നമുക്ക് കോപം ഉപയോഗിക്കാം. കോപം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക എന്നല്ല, നമ്മൾ പ്രതികരിക്കുക, മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. നിങ്ങൾ ഈ പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക, അല്ലെ? നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് നമ്മൾ ഭക്തരെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞ 3 കാര്യങ്ങൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ? ഇങ്ങനെ കേട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള 3 കാര്യങ്ങൾ. ഒന്ന്, അവരെ തർക്കിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവൻ തന്നെ വെടിയുക. പിന്നെ 3ാമത് പറഞ്ഞ എന്താണ്? നമ്മൾ ആ സ്ഥലത്ത് നിന്ന് പോവുക. അപ്പൊ പ്രാക്ടിക്കലായിട്ട് നമ്മൾ അവിടെ നിന്ന് പോവുക. നമുക്ക് ദേഷ്യം വന്ന് ഇറങ്ങി പോവുക, അത് ഒരു തെറ്റല്ല. നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കോപമാണ്, ഭഗവാനും ഭഗവാന്റെ ഭക്തർ. പക്ഷെ നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്നെ പറഞ്ഞു എന്നുള്ളതാണെങ്കിൽ അത് നമ്മൾ കൃഷ്ണാബോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്രോധമല്ല, അത് നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ക്രോധമാണ്. അതാണ് ക്രോധം. അതൊരു ഉദാഹരണം ഇവിടെ 3 ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഹനുമാൻ, അല്ലെ? ഹനുമാൻ തന്റെ കോപം എങ്ങനെയാണ് തീർത്തത്? ലങ്ക മൊത്തവും കത്തിച്ചു, അല്ലെ? ഹനുമാന്റെ വാലിൽ തീയിട്ടപ്പോ രാവണൻ സീതാദേവി ദൂതനായിട്ട് ചെന്നപ്പോ, അല്ലെ, ഹനുമാന് ദേഷ്യം വന്നു. ആ ദേഷ്യം കൊണ്ട് ലങ്ക കത്തിച്ചു. അത് ഭഗവാന് വേണ്ടി ചെയ്ത സേവനമായിരുന്നു ലങ്ക മുഴുവൻ കത്തിച്ചത്. അർജുനൻ തന്റെ കോപം കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചു, അല്ലെ? അർജുനൻ ആ ക്രോധമുണ്ടെങ്കിലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റൂ. അപ്പൊ ഭഗവാന്റെ ഇച്ഛയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതിനാൽ അർജുനൻ തന്റെ കോപത്തെ ഉപയോഗിച്ചു. എങ്ങനെയാണ്? ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്തു. പിന്നെ നമ്മളെ ഇതിനകത്ത് ഈ ഒരു എന്താ ഇങ്ങനെ വരിക? പിന്നെ അടുത്തത് ബുക്കിൽ പറഞ്ഞത് ജഗായി മതായി. അതൊന്ന് വായിക്കാമോ? ജഗായി മതായി കണ്ടോ? 6ാമത്തെ പേജില് ഒന്ന് വായിച്ചോളൂ അത്. ഹരേ കൃഷ്ണ. ഓക്കെ മാഡം, ഞാൻ വായിക്കാം. വായിച്ചോളൂ. ജഗായി മതായി എന്നീ 2 ദുരാത്മാക്കളായ സഹോദരന്മാർ നിത്യാനന്ദ പ്രഭുവിനെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ ചൈതന്യ മഹാപ്രഭു അവരുടെ നേരെ കോപിച്ചിട്ടുണ്ട്. തൃണാദപി സുനിചേന തരോരപി സഹിഷ്ണുന, പുല്ലിനേക്കാൾ എളിയവനായും മരത്തേക്കാൾ സഹനശീലനുമായിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് അദ്ദേഹം ക്രോധം പ്രകടിപ്പിച്ചതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കുവാൻ ഒരാൾ തയ്യാറായിരിക്കണം. എന്നാൽ കൃഷ്ണനോ കൃഷ്ണ ഭക്തന്മാരോ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും എന്നതാണ് സത്യം. അറിയാതെ ഇനി വായിക്കണം നമ്മൾ. ഓക്കെ പ്രഭു, അത് മതി. ഇനി ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അമേരിക്കയിലെ ഹിന്ദു മതത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രൊഫസർമാരിൽ ഒരാളുമായി പെൻസിൽവാനിയയിൽ ശ്രീല പ്രഭുപാദയുടെ കൂടിക്കാഴ്ച. രാധാനാഥ് സ്വാമി മഹാരാജ് വേദാന്ത ഗ്രന്ഥങ്ങളിലെ വ്യക്തമായ വൈരുദ്ധ്യം എന്ന പ്രഭാഷണ രേഖയിൽ എഴുതിയതാണ്. അതായത് അദ്ദേഹം ഫിലാഡൽഫിയ അവിടെ പോയപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയില് പ്രഭാഷണത്തിന് വേണ്ടി പ്രഭുപാദര് പോയിരുന്നു. അപ്പൊ അവിടെയുള്ള ഒരു പ്രൊഫസറെ കണ്ടു. അദ്ദേഹം PhD ചെയ്ത ഡോക്ടറാണ്, ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ഹിന്ദുയിസത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തത്. അപ്പൊ എന്താണ് ഹിന്ദുയിസം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അറിയില്ല, നിങ്ങൾ പറയും ഹിന്ദുയിസം. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രൊഫസർ ആയത്? നിങ്ങൾ പഠിപ്പിക്കുകയല്ലേ, നിങ്ങൾ എങ്ങനെയാ പ്രൊഫസർ ആകുന്നത്? ഹിന്ദുയിസം എന്താണ്? അപ്പൊ അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാല് അതായത് ആ വ്യക്തിയുടെ, ഈ പ്രൊഫസർ ആയിട്ട് പോലും അദ്ദേഹം ഭഗവത്ഗീത ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്നൊരു വ്യക്തി ഇല്ല, ഈ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല, അതൊക്കെ മനസ്സിൽ തോന്നുന്നതാണ്. അങ്ങനെയുള്ള
ഇന്റർപ്രിട്ടേഷൻസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോ പ്രഭുപാദര് ഭയങ്കരമായിട്ട് അവരടുത്ത് ചൂടായി, ഭയങ്കരമായിട്ട് ദേഷിച്ചു. ദേഷിച്ചിട്ട് യു ആർ റാസ്കൽ, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറയും പ്രഭുപാദർ. അങ്ങനെ യു ആർ എ ചീറ്റർ, നിങ്ങൾ ചീറ്റ് ചെയ്യാണ്, യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് എല്ലാരും ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഭയങ്കരമായിട്ട് പ്രഭുപാദർ തന്റെ ക്രോധത്തെ ഉപയോഗിച്ചു. അപ്പൊ അദ്ദേഹം അവിടെ ക്രോധം ഉപയോഗിച്ച് എന്തിനാണ്? ആ പരമസത്യത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചപ്പോൾ അദ്ദേഹം ആ ക്രോധത്തെ ഉപയോഗിച്ചു. അല്ലാതെ പ്രഭുപാദരെ പേഴ്സണലായിട്ട് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടല്ല അദ്ദേഹം ക്രോധം ഉപയോഗിച്ചത്, അല്ലേ? അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഭക്തരൊക്കെ അതിശയിച്ചു പോയി. സാധാരണ ഒരു വളരെ ക്ഷമയോടെ ഇരിക്കുന്ന ഒരു സാധു എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അദ്ദേഹം പ്രതികരിക്കാനുള്ളിടത്ത് ശക്തമായിട്ട് പ്രതികരിക്കും. ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയോ കുറിച്ച് ആരെങ്കിലും നിന്ദ ചെയ്താൽ ആ കോപത്തെ ഉപയോഗിക്കണം. അതാണ് ക്രോധം. ഇനി അടുത്തത് ജിഹ്വ. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ജിഹ്വ. ജിഹ്വ എന്ന് പറഞ്ഞാൽ എന്താ? ജിഹ്വ, നാവ്, നമ്മളുടെ നാവ്, അല്ലേ? നാവിന്റെ ത്വരയെ പരിശോധിക്കുന്നതാണ്. അപ്പൊ നമ്മളെ നാവിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം? പ്രസാദം കഴിക്കും. പ്രസാദം കഴിക്കുക. അതെ, പ്രസാദം കഴിക്കുക. നാവിനെ അതിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കരുത്. മറിച്ച് പ്രസാദം നൽകി നാവിനെ നിയന്ത്രിക്കണം. ഒരാൾ നിശ്ചിത സമയത്തിൽ പ്രസാദം കഴിക്കണം. നാവിന്റെയോ വയറിന്റെയോ ഇഷ്ടാനുഷ്ഠാനങ്ങൾക്കായി ഭക്ഷണശാലയിലോ പലഹാരക്കടയിലോ ഭക്ഷണം കഴിക്കരുത്. ഇന്ദ്രിയ സംതൃപ്തിക്കായി ഭക്ഷണം കഴിക്കുന്നത് മുളക്, പുളി തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ അധിക അളവ് ഉൾപ്പെടെ കൃഷ്ണാബോധമുള്ള ആളുകൾ ഉപേക്ഷിക്കേണ്ടതാണ്. പ്രസാദം കഴിക്കുമ്പോൾ പോലും വളരെ രുചികരമായ വിഭവങ്ങൾ ഒഴിവാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഞങ്ങളെ പഠിപ്പിച്ചു. അത്തരം നല്ല ഭക്ഷണം കഴിക്കുക എന്ന ഉദ്ദേശത്തോടെ നാം ദേവന് രുചികരമായ വിഭവങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ നാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ നാം ഏർപ്പെടുന്നു. സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുമെന്ന ആശയമുള്ള ഒരു ധനികന്റെ ക്ഷണം സ്വീകരിക്കുകയാണെങ്കിൽ നാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും ഞങ്ങൾ ശ്രമിക്കുന്നു. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ ഉപവാസ ദിനങ്ങൾ ആചരിച്ചാൽ വയറിന്റെ ആവശ്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാം. അപ്പൊ നാവിന്റെയും വയറിന്റെ ആവശ്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പ്രസാദം മാത്രം ഭക്ഷിക്കുക. വയറിനെ നിയന്ത്രിക്കാൻ എന്താണ്? നമ്മൾ ഉപവാസം, ഏകാദശി ഉപവാസം എടുക്കുന്നത് വയറിനെ നിയന്ത്രിക്കുക. അപ്പൊ ആ നാവും വയറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാല്, നാവ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റി, അതായത് പ്രസാദം കഴിക്കുക. അപ്പൊ നാവിനെ കൺട്രോൾ ചെയ്യുക. പിന്നെ വയറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ക്വാണ്ടിറ്റി കുറയ്ക്കുക. നമ്മൾ ഒരുപാട് വലിച്ചു വാരി ഭക്ഷണം കഴിക്കും. പ്രസാദം ആണെങ്കിൽ പോലും നിയന്ത്രിതമായിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പൊ നമ്മളെ വയറിനെ നിയന്ത്രിക്കാം. അപ്പൊ ആ വയറിനെ നിയന്ത്രിക്കാൻ വേണ്ടി മാസത്തില് നമ്മൾ ജന്മാഷ്ടമി, വർഷത്തിൽ ജന്മാഷ്ടമി, ഏകാദശി, പിന്നെ ആചാര്യന്മാരുടെ ആവിർഭാവ ദിനങ്ങളിൽ നമ്മൾ ഹാഫ് ഡേ എന്താണ് ഇതെടുക്കും, അല്ലെ? ഉപവാസം എടുക്കും. അപ്പൊ അതെല്ലാം നമ്മളെ വയറിനെ നിയന്ത്രിക്കുന്നതാണ്. നാവിനെ നിയന്ത്രിക്കാൻ പ്രസാദം കഴിക്കുക, വയറിനെ നിയന്ത്രിക്കാൻ അതുപോലെ ഉപവാസം, ഭക്തിപരമായിട്ടുള്ള ഉപവാസങ്ങൾ എടുക്കുക. അടുത്തത് ഉപസ്ഥ. ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിന്റെ പ്രേരണ. അതെങ്ങനെ നിയന്ത്രിക്കും? കുഞ്ഞുങ്ങളെ ഉൽപ്പാദിച്ചു. ജനനേന്ദ്രിയത്തിൽ എന്ന് പറഞ്ഞാൽ അനാവശ്യമായി ഉപയോഗിക്കാത്തപ്പോൾ ലൈംഗികാവയവങ്ങളുടെ പ്രേരണ, ലൈംഗിക പ്രേരണകൾ എന്നിവ നിയന്ത്രിക്കാനും കൃഷ്ണാബോധമുള്ള ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ ജനനേന്ദ്രിയങ്ങൾ ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം അവ ഉപയോഗിക്കരുത്. കൃഷ്ണാബോധ പ്രസ്ഥാനം വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ജനനേന്ദ്രിയത്തിന്റെ സംതൃപ്തിക്കു വേണ്ടിയല്ല, കൃഷ്ണാബോധമുള്ള കുട്ടികളെ ജനിപ്പിക്കാനാണ്. അത്തരം നിരവധി കൃഷ്ണാബോധമുള്ള കുട്ടികൾ ആവശ്യമാണ്. കൃഷ്ണാബോധമുള്ള സന്തതികളെ ജനിപ്പിക്കാൻ കഴിവുള്ള ഒരാൾക്ക് അവന്റെ ജനനേന്ദ്രിയം ഉപയോഗിക്കാൻ അനുവാദം. അപ്പൊ ഇത്രയാണ് പ്രഭുപാദര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രഭുപാദരുടെ ഭാവാർത്ഥത്തില് പറഞ്ഞിരിക്കുന്ന പ്രഭുപാദര് പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി അടുത്തത് പ്രഭുപാദര് 8ാമത്തെ പേജ് എടുത്താല് 8ാമത്തെ പേജില് 3ാമത്തെ പാരഗ്രാഫ് കണ്ടോ? ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി കണ്ടോ? ആ പാരഗ്രാഫ് കണ്ടോ? അത് 9-ലാണ് എന്താ പ്രഭു? 9ാമത്തെ പേജിലാണ് വരുന്നത്.
അതെയോ? എന്റെ എന്റെ കയ്യിലുള്ള ബുക്കിൽ 8ാമത്തെ പേജിലാണ് അല്ല കേട്ടോ. ഇതിലിട്ടില്ല പ്രഭു. എന്റെ 9 ഓക്കെ. അപ്പൊ ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനം. ഈ അനുവൃത്തി എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദയുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹവും രൂപഗോസ്വാമി എഴുതിയ ഉപദേശാമൃതത്തിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ആ വ്യാഖ്യാനമാണ് അനുവൃത്തി. ഓക്കെ, അപ്പൊ അനുവൃത്തി എന്ന് പറയുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നതാണ്. അപ്പൊ അവിടെ എന്തൊക്കെയാണ് പറയുന്നതെന്നാണ് നെക്സ്റ്റ് പറയുന്നത്. അനുവൃത്തിയിലെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ വ്യാഖ്യാനം. നമ്മുടെ ഭൗതിക തിരിച്ചറിയൽ 3 തരത്തിലുള്ള പ്രേരണകൾ സൃഷ്ടിക്കുന്നു. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ പ്രേരണ അല്ലെങ്കിൽ ആവശ്യങ്ങൾ, ശരീരത്തിന്റെ ആവശ്യങ്ങൾ. അല്ലെ, നമ്മളെ ശരീരത്തിൽ വരുന്നതാണ് ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരുന്നതാണ് നാവ്, ഉദരം, ഉപസ്ഥ. അല്ലെ, ഒരേ ലൈനിലല്ലേ വരിക. നമ്മളുടെ നാവ്, നാവിന്റെ താഴെ വയറ്, വയറിന്റെ താഴെ ജനനേന്ദ്രിയം. അപ്പൊ അത് ശരീരത്തിന്റെ. പിന്നെ വാക്കിന്റെ, മനസ്സിന്റെ. അത് കഴിഞ്ഞ് വാചോവേഗം, മനസ്സ, ക്രോധ, ജിഹ്വ, ഉദര, ഉപസ്ഥം. നമ്മുടെ ഭൗതിക തിരിച്ചറിവിൽ 3 തരത്തിലുള്ള പ്രേരണകൾ സൃഷ്ടിക്കുന്നു. സംസാരിക്കാനുള്ള ത്വര, ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. ഇപ്പൊ ശാരീരിക ത്വരയില് വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കുന്ന ത്വരങ്ങളാണ് ശാരീരിക ത്വര എന്ന് പറയുന്നത്. എന്നിങ്ങനെ 3 ത്വരകൾ. ഈ ത്രിവിധ ത്വരകൾക്ക് ഒരു മനുഷ്യൻ വശംവദനായി തീർന്നാൽ അവന്റെ ജീവിതം അപവിത്രമായി തീരുന്നു. ഒരു ജീവി ഈ 3 തരത്തിലുള്ള പ്രേരണകൾക്ക് ഇരയാകുമ്പോൾ അവന്റെ ജീവിതം അശുഭകരമായി തീരുന്നു. ഈ ആവശ്യങ്ങളെയോ പ്രേരണകളെയോ ചെറുക്കാൻ ശീലിക്കുന്ന ഒരാളെ തപസ്സി അല്ലെങ്കിൽ തപസ് ചെയ്യുന്നവൻ എന്ന് വിളിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ബാഹ്യശക്തിയായ ഭൗതിക ഊർജത്താൽ അത്തരം തപസ്യയാൽ ഒരാൾക്ക് ബലിയാടാക്കലിനെ മറികടക്കാൻ കഴിയും. അപ്പൊ ഈ തപശ്ചര്യ അല്ലെ, കൃഷ്ണാബോധത്തിൽ പറഞ്ഞിട്ടുള്ള 4 യമനിയമങ്ങൾ പാലിക്കുക, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ സേവനം ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഈ ത്വരകളുടെ ബലിയാടാവില്ല. നമ്മൾ അതിനെ മറികടക്കാൻ കഴിയും. അപ്പൊ ഈ പറഞ്ഞ ഭക്തിയിൽ പറഞ്ഞ ആ തപശ്ചര്യകൾ നമ്മൾ ചെയ്യും. ഇതിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഈ ബുക്കിൽ നോക്കാം. ബുക്കില് 8ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് കണ്ടോ? വാഗ്വേഗം. വാഗ്വേഗം എന്ന് പറഞ്ഞാൽ വാക്കിന്റെ ത്വര. ഇവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്താണ് പറയുന്നത്? നിരാകാര നിർഗുണ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന മായാവാദികളുടെയും കർമ്മകാണ്ഡ വിധികൾ അനുസരിച്ച് കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെയും അനിയന്ത്രിതമായി വിഷയസുഖങ്ങൾ അനുഭവിക്കണമെന്ന് അഭിലഷിക്കുന്നവരുടെയും ജൽപ്പനങ്ങൾ ഉദാഹരണങ്ങളായി എടുക്കാം. ഇത്തരം സംസാരങ്ങളും സാഹിത്യ സൃഷ്ടികളും ഭാഷണത്വരയുടെ പ്രശ്നങ്ങളാണ്. അതാ നേരത്തെ പ്രഭുപാദനും പറഞ്ഞു അല്ലെ, മായാവാദികളുടെ സംസാരം, ലൗകികവാദികളുടെ സംസാരം. അതുപോലെ ഇവിടെ പറയുന്നുണ്ട് കാമ്യകർമ്മങ്ങൾ അല്ലെ, കർമ്മവാദികൾ. അവര് കാമ്യകർമ്മം, ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇവയെല്ലാം വാചോവേഗത്തിൽ വരുന്നതാണ്. അതിനെ നിയന്ത്രിക്കണം. പിന്നെ ഈ 2 ശ്ലോകങ്ങൾ അത് നമ്മൾ പറഞ്ഞു. അതായത് കാക്ക അല്ലെ, കാക്ക കുളിക്കാനുള്ള സ്ഥലം, കാക്കകൾക്ക് കുളിക്കാനുള്ള സ്ഥലം പോലെയും, പിന്നെ അവയിൽ അബദ്ധങ്ങൾ ഉണ്ടായാലും തികച്ചും സത്യസന്ധമായിട്ടുള്ളതാണ് ഭഗവാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. ചുരുക്കത്തിൽ പറഞ്ഞാൽ പരമപുരുഷോത്തമ പുരുഷനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജടിലങ്ങളായ ജൽപ്പനങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കുകയുള്ളൂ. കൃഷ്ണാബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നാം നമ്മുടെ വാക്ശക്തിയെ എപ്പോഴും പ്രയോഗിക്കാവൂ. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ജിഹ്വയെ നിയന്ത്രിക്കാനായിട്ട് 11ാമത്തെ പേജിൽ ഒരു ശ്ലോകം കൊടുത്ത കണ്ടോ? എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ്. ഏതാണ് ആ ശ്ലോകം? മന്ത്രം. പ്രസാദം കഴിക്കുന്നതിന് മുമ്പ് ചൊല്ലുന്ന മന്ത്രമാണ് അല്ലെ. ശരീര വിദ്യാജാല ജാനേന്ദ്രിയ ദാഹേകാല ജീവേ സാഗരേ താരാമധ്യേ ജിഹ്വാദി. അപ്പൊ അത് ആരാണ് രചിച്ചത് ഈ മന്ത്രം? ഭക്തി വിനോദ് ഠാക്കൂർ ആണ് രചിച്ചത് അല്ലെ.
അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നത്, അല്ലയോ ഭഗവാനെ, ഈ ഭൗതിക ശരീരം പിണ്ഡമാണ്. ഇന്ദ്രിയങ്ങൾ മൃത്യുവിലേക്ക് നയിക്കുന്ന മാർഗങ്ങളുടെ കൂടെ യന്ത്രവും. ഏതോ വിധത്തിൽ വിഷയസുഖാനുഭവത്തിന്റെ സാഗരത്തിൽ ഞങ്ങൾ വീണു കുടുങ്ങുകയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളിലും വെച്ച് ജിഹ്വയാണ് ഏറ്റവും അത്യാർത്തിയുള്ളതും നിയന്ത്രിക്കാൻ വയ്യാത്തതും. ഈ ലോകത്തിൽ ജിഹ്വാ വിജയം ദുസ്സാധ്യമായിരിക്കുന്നു. പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഞങ്ങളിൽ ദയാമയനാണല്ലോ. ജിഹ്വാ സംയമനം സാധ്യമാകുന്നതിന് സഹായിക്കുവാൻ വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് പ്രസാദം കനിഞ്ഞരുളിയിരിക്കുന്നു. ആകയാൽ തൃപ്തി ആകും വരെ ഞങ്ങൾ ഈ പ്രസാദം അനുഭവിച്ചു കൊള്ളട്ടെ. ശ്രീ രാധാകൃഷ്ണന്മാരുടെ അപദാനങ്ങളെ ഞങ്ങൾ പ്രകീർത്തിച്ചു കൊള്ളട്ടെ. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യത്തിന് വേണ്ടി പ്രേമപൂർവ്വം ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്തു കൊള്ളട്ടെ. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഈ രുചികൾ, ഈ 6 രുചികളെ കുറിച്ച് പറയുന്നു. അത് ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു. ഏതെങ്കിലും ഒരു രുചിയിൽ നമുക്ക് ആസക്തി വന്നാൽ നമ്മൾ ജിഹ്വാ വേഗത്തിലായിപ്പോയി. ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ടകൾ, ശുക്ലശോണിതോൽപ്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ എന്നിവ നിർജീവ ശരീരരൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുണ്ടായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായവ ഭക്ഷിക്കുന്നതിൽ തൽപരനായിരിക്കും. പക്ഷെ 2 കൂട്ടരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്താണ്? ഇപ്പൊ ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞ് ചിലര് ഒരു അഹങ്കരിക്കും. ഇപ്പൊ പ്രഭുപാദര് പറയും വെജിറ്റേറിയൻ, പശുവും ആടും ഒക്കെ വെജിറ്റേറിയൻ ആണ്. അതിലിപ്പോ എന്താ കാര്യം? അല്ലെ? പ്രസാദം കഴിക്കുന്നതിലാണ് കാര്യമുള്ളത്. ഇപ്പം ഞാൻ വെജിറ്റേറിയൻ ആണ്, ഇതേ കഴിക്കൂ എന്ന് പറഞ്ഞാലും സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി കഴിക്കുവാണെങ്കിൽ ഇതെല്ലാം ജിഹ്വാ സന്ദർപ്പണമാണ്. ജിഹ്വേന്ദ്രിയ തൃപ്തിത്തിനായി മാത്രം മുളക്, പുളി മുതലായ മസാലദ്രവ്യങ്ങൾ കൂടുതൽ ചേർത്ത് ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാട് കൃഷ്ണാബോധ അനുയായികൾ ഉപേക്ഷിക്കേണ്ടതാണ്. വെറ്റില മുറുക്കൽ, അടയ്ക്ക മുറുക്കുന്നത്, അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ, മരുജാന, കറുപ്പ്, മദ്യം, കാപ്പി, ചായ എന്നിവയും ജിഹ്വാപ്രീതിക്കായി സ്വീകരിക്കപ്പെട്ടു വരുന്നുണ്ട്. കൃഷ്ണന് നിവേദിച്ച പ്രസാദം മാത്രമേ ഭക്ഷിക്കാവൂ. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് 13ാമത്തെ പേജില് ഉദരത്തിന്റെ പറയുന്നുണ്ട്. ഉദര രോഗം പിടിപെട്ടവർക്കും ഉദരത്തിന്റെ അഭിലാഷങ്ങളെ നിയന്ത്രിക്കുക സാധ്യമല്ല. ആവശ്യത്തിലധികം ഭക്ഷിക്കുവാൻ നാം ആഗ്രഹിച്ചാൽ ജീവിതത്തിന്റെ ഒട്ടനേകം അസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിനങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്ത ഉപസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളുടെ ജനനേന്ദ്രിയത്തെ കൃഷ്ണാബോധപരമായിട്ടുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് വേണം നമ്മൾ ആ ഉപസ്ഥ ഉപയോഗിക്കാൻ. പിന്നെ സന്യാസി, ഇപ്പം ഈ പാരഗ്രാഫിൽ ഉപസ്ഥ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഗൃഹസ്ഥർക്ക് വേറെ, സന്യാസികൾക്ക് വേറെ, ബ്രഹ്മചര്യം സ്വീകരിച്ചവർക്കൊക്കെ വേറെ ലെവലാണ്. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്ന എല്ലാം തെറ്റാണ്. അപ്പൊ ഈ ഒരു ഇവിടെ ഛോട്ടാ ഹരിദാസിന്റെ കാര്യം പറയുന്നുണ്ട്. ഛോട്ടാ ഹരിദാസ് ആരാന്നറിയോ? ഭഗവാന്റെ ഭക്തനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തൻ, ഒരു ശിഷ്യനാണല്ലേ. 2 ഹരിദാസ് ഉണ്ട്. അല്ല ഛോട്ടാ ഹരിദാസ്. ഛോട്ടാ ഹരിദാസ് വേറെ, നമ്മുടെ ഹരിദാസ് താക്കൂർ വേറെ. ഹരിദാസ് താക്കൂർ നാമാചാര്യ ഹരിദാസ് താക്കൂർ. ഛോട്ടാ ഹരിദാസ് എന്ന് പറയുന്നത് മറ്റൊരു ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ്. മാധവി എന്ന ഒരു ഭക്തി എടുത്തു പോയിട്ട് അരിവായി കൊണ്ടുവന്ന ഒരു സംഭവം. അത് തന്നെ. അദ്ദേഹത്തിന് ഒരു സ്ത്രീയെ ലൈംഗിക അഭിലാഷത്തോടെ ജസ്റ്റ് ഒന്ന് നോക്കി, ആ സൗന്ദര്യം കണ്ടെന്ന് നോക്കിയപ്പോ അദ്ദേഹം സന്യാസിയായിരുന്നു അല്ലെ. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അദ്ദേഹത്തെ സ്വീകരിച്ചതേ ഇല്ല. അദ്ദേഹത്തിന് ആത്മഹത്യ വരെ ചെയ്യേണ്ടി വന്നു. അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് പറയുന്നത്. 14ാമത്തെ പേജില് ഒരു വലിയൊരു ശ്ലോകം കണ്ടോ? വൈരാഗി ഭായി ഗ്രാമ്യ. അതിന്റെ വിവർത്തനം ഒന്ന് വായിക്കാമോ? പ്രിയ സഹോദര, അതൊന്ന് വായിക്കാമോ? സഹോദര, താങ്കൾ വൈരാഗിയാണ്, സന്യാസിയാണ്. സാധാരണ ലൗകിക കാര്യങ്ങൾ കേൾക്കുന്നത് യോജിച്ചതല്ല. മറ്റുള്ളവരോട് അവ സംസാരിക്കുന്നതും ശരിയല്ല. സ്ത്രീകളെ സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്.
സ്ത്രീ സംസർഗം പരിഹരിക്കുമെന്ന പ്രതിജ്ഞയോടെയാണ് താങ്കൾ സന്യാസം സ്വീകരിച്ചിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭുവുമായിട്ടുള്ള സംസർഗം താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഛോട്ടാ ഹരിദാസിന്റെ സംഭവവും അയാളെ പ്രഭു ഉപേക്ഷിച്ച കഥയും എപ്പോഴും ഓർക്കുന്നത് നന്ദി. അതിരുചികരങ്ങളായ ഭോജ്യങ്ങൾ ഭക്ഷിക്കുകയോ ആഡംബരത്തോടു കൂടി വസ്ത്രധാരണം ചെയ്യുകയോ അരുത്. എപ്പോഴും വിനീതനായിട്ടിരിക്കുക. ശ്രീ രാധാകൃഷ്ണനെ എപ്പോഴും ഹൃദയാന്തർ ഭാഗത്ത് കുടിയിരുത്തി സേവിക്കുന്നു. അതാ ഈ പറഞ്ഞത് അനുവൃത്തിയില് ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ ഇതിന് ഈ ഓരോ വേഗത്തിനും വേണ്ടിയുള്ള വിവർത്തനം ഭാവാർത്ഥം എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു സന്യാസി അത്ര സ്ട്രിക്റ്റ് ആണ്. സ്ത്രീകളെ കുറിച്ച് ചിന്തിക്കുന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കരുത്. അതെല്ലാം ആ ഉപസ്ഥ വേഗത്തിൽ വരും. പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നത് മാത്രമല്ല, അത് ചിന്തിക്കുന്നതും സ്വപ്നത്തിൽ വരുന്നതും ഒക്കെ ഒന്ന് നോക്കുന്നതും ഒക്കെ അവർക്ക് തെറ്റാണ്. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നിയന്ത്രിക്കാൻ നമ്മളെ നാവ് നിയന്ത്രിച്ചാൽ താഴെയുള്ളത് നിയന്ത്രിക്കാൻ പറ്റും. നാവിനെ നിയന്ത്രിച്ചാൽ നമ്മളെ ഉദരവും ഉപസ്ഥയും നിയന്ത്രിക്കാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരുപാട് രുചികൾ, ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മളുടെ ഈ താഴെയുള്ള രണ്ട് ശരീരഭാഗങ്ങൾക്കും ആ ത്വര കൂടുന്നത്. അതുകൊണ്ട് നാവിനെ നിയന്ത്രിച്ചാൽ നമ്മളെ ഉദരം ഉപസ്ഥ നിയന്ത്രിക്കാൻ സാധിക്കും. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥ എന്നീ 6 കാര്യങ്ങൾ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ എന്താണ് വിളിക്കുക? ഗോസ്വാമി. സ്വാമി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മാസ്റ്റർ അല്ലെ അധിപൻ. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്ന അർത്ഥം. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വാമി എന്ന പേര് താനേ വന്നു ചേരുകയാണ്. അപ്പൊ ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഈ 6 കാര്യങ്ങളും ആയിരിക്കണം. കുടുംബത്തിന്റെയോ സമുദായത്തിന്റെയോ മറ്റോ ആധിപത്യമുള്ളവനെന്നല്ല, ഇന്ദ്രിയങ്ങളുടെ ആധിപത്യമുള്ളവനെ മാത്രമേ സ്വാമി എന്ന് പറയാറുള്ളൂ. ഇന്ദ്രിയങ്ങളുടെ ആധിപത്യം ഇല്ലാത്തവനെ ഗോസ്വാമി എന്നല്ല, എന്താ പറയാ? ഇന്ദ്രിയങ്ങളുടെ ദാസൻ, ഗോദാസൻ എന്നാണ്, ഇന്ദ്രിയദാസൻ എന്നാണ് പറയുന്നത്. വൃന്ദാവനത്തിലെ ഷഡ്ഗോസ്വാമിമാര് ഭഗവാന്റെ പ്രേമഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അതിന് വിപരീതമായി ഗോദാസന്മാരാകട്ടെ ഇന്ദ്രിയങ്ങളും ഭൗതിക ലോകത്തെയും സേവിച്ചു കഴിയുന്നു. മറ്റൊരു തൊഴിലും അവർക്കില്ല. ഇനി അടുത്തത് പ്രഹ്ലാദ് മഹാരാജന്റെ ആ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണല്ലേ, 7.5.30 അധിർണ കൃഷ്ണേ പരതസ്വധോവ മിഥോഭിപദ്യേത ഗ്രഹ പ്രധാന അതാന്ത ഗോപിർ. പ്രഹ്ലാദൻ ഈ ഗോദാസന്മാരെയാണ് അതാന്ത ഗോക്കളായിട്ട്, ഇന്ദ്രിയങ്ങളെ ജയിക്കാത്തവരായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. അതാന്ത ഗോപിർ വിശദാന്തമിഷ്ടം പുന ചർവിത ചർവണാനാം. അതാന്ത ഗോവായ ഒരുവന് കൃഷ്ണാവബോധദാസനായിട്ടിരിക്കുവാൻ സാധ്യമല്ല. അപ്പൊ ഇതിന്റെ വിവർത്തനം ഒന്ന് വായിക്കോ, ലാസ്റ്റ് പാരഗ്രാഫ്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് മുന്നോട്ട് വന്നു. വായിച്ചോ. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഭൗതിക ലോകത്തിൽ കഴിയുവാൻ നിശ്ചയിച്ചിട്ടുള്ളവർക്ക് സ്വയപ്രയത്നം കൊണ്ടോ പരപ്രചോദനം കൊണ്ടോ യോജിച്ച് നടത്തുന്ന സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാബോധമുള്ളവനായി തീരുവാൻ ഒരു വഴിയുമില്ല. കടിഞ്ഞാണില്ലാതെ ഇന്ദ്രിയങ്ങളാൽ അവർ അവിദ്യയുടെ കൂരിരുട്ടിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അവർ ചർവണത്തിൽ ഭ്രമിച്ച് അങ്ങനെ കഴിഞ്ഞു കൂടുകയും ചെയ്യുന്നു. ഹരികൃഷ്ണ. ചവച്ചത് തന്നെ വീണ്ടും ചവയ്ക്കുന്നു അല്ലെ? അത് ചെയ്തത് തന്നെ വീണ്ടും വീണ്ടും അടുത്ത ജന്മം ഇത് തന്നെ ചെയ്യുന്നു. അതാണ് പറയുന്നത്. കൃഷ്ണാബോധമുള്ളവനായി തീരാൻ ഇങ്ങനെയുള്ളവർക്ക് ഈ ഇന്ദ്രിയങ്ങളെ ഒന്നും നിയന്ത്രിക്കാത്തവന് കഴിയില്ല. അവൻ അവിദ്യയുടെ കുരുക്കിലേക്ക് പോവുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 6 കാര്യങ്ങളെ എങ്ങനെ നിയന്ത്രിക്കും? ആദ്യത്തത് വാക്ക്. വാക്ക് എങ്ങനെ നിയന്ത്രിക്കാം? പറഞ്ഞോളൂ. നാമരൂപ ഗുണ ലീലകളെ വർണ്ണിക്കാനായിട്ട്, നാമം ജപിക്കാനായിട്ട്, അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേനകളെ കുറിച്ച് പറയാനായിട്ടൊക്കെ നമുക്ക് വാക്കിനെ ഉപയോഗിക്കാം. വാചോവേഗം. മനസ്സിനെ മനസ്സെന്താണ്?
കൃഷ്ണന്റെ ലീലകളിൽ മനസ്സിന് മനസ്സിലെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചിന്തിക്കാനായിട്ട് ഉപയോഗിക്കുക അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനം നമ്മൾ പ്രാക്ടിക്കലായിട്ട് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യാൻ നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പൊ ഇതെല്ലാം മനസ്സിനെ നമുക്ക് ഉപയോഗിക്കാം. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് ചിന്തിക്കാനാണ് നമ്മളെ മനസ്സിനെ ഉപയോഗിക്കുക. ഇനി അടുത്തത് ക്രോധം. ഭഗവാന്റെയോ ഭഗവാന്റെ ഭക്തരെയോ നിന്ദിക്കുമ്പോൾ പ്രതികരിക്കുകയോ അല്ലെ. അപ്പൊ അതിന് ഉദാഹരണം 3 ഉദാഹരണങ്ങൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹനുമാൻ, ഒന്ന് അർജുനൻ, ഒന്ന് ജഗായി മതായിക്ക് എതിരായിട്ട് ഭഗവാൻ അല്ലെ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്റെ ചക്രം വരെ എടുത്തു അവരെ വധിക്കാനായിട്ട്. കാരണം നിത്യാനന്ദ പ്രഭുവിനെ അവരുപദ്രവിച്ചു എന്നറിഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് ആ ക്രോധം ഉപയോഗിച്ചു. പിന്നെ ഇവിടെ അമേരിക്കയിൽ നടന്ന പ്രൊഫസറുമായിട്ടുള്ള പെൻസിൽവാനിയയിലെ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറുമായിട്ടുള്ള ആ ഒരു ഹിന്ദു മതത്തിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷനിൽ പ്രഭുപാദ് തന്റെ ക്രോധം ഉപയോഗിച്ചു. പിന്നെ ജിഹ്വ, നാവിനെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യുക? കൃഷ്ണപ്രസാദം കഴിക്കുക, നിയന്ത്രിതമായിട്ട് കഴിക്കുക. അങ്ങനെ നാവിനെ നിയന്ത്രിക്കാം. പിന്നെ വയറിനെ ഉപവാസം എടുക്കാം. ഏകാദശി, ജന്മാഷ്ടമി എന്നീ ഉപവാസം എടുത്ത് നിയന്ത്രിക്കും. പിന്നെ ജനനേന്ദ്രിയം, ഉപസ്ഥ കൃഷ്ണാബോധമുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കും. ഹരേ കൃഷ്ണ. എളുപ്പമാണല്ലേ ഈ ശ്ലോകങ്ങള്? നമുക്ക് നാളെ ക്ലാസ് ഇല്ല. തിങ്കളാഴ്ച നമുക്ക് 2ാമത്തെ ശ്ലോകം എടുക്കാം. ഓക്കെ. നമ്മള് മംഗളാരതിയുടെ കാര്യമൊന്നും എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. കേറുമ്പോ